ഹായ് ചങ്ങളെ, ഇത് നമ്മളെ ബോസിൻ്റെ വീട്ടിലെ വാഷിംഗ് മെഷീനാണ്. അവിടുത്തെ മെയ്ഡാണ് ഈ നിന്ന് മെഷീനിൽ ഡാൻസ് കളിക്കുന്നത്. അപ്പം നമ്മളവിടെ വാഷിംഗ് മെഷീൻ വെള്ളം ലീക്കാണെന്ന് പറഞ്ഞാൽ നോക്കാൻ പോയത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഡ്രെയിൻ ഭാഗത്ത് നമ്മൾ പൈപ്പൊക്കെ പിടിച്ച് നോക്കി. അവിടെ നിന്നും ലീക്ക് പൈപ്പ് പൊട്ടിയിരിക്കണമെന്ന് കാണാൻ കിട്ടിയിട്ടില്ല നമുക്ക്. നനവുണ്ട് സൈഡിലെല്ലാം, പക്ഷേ ഇത് എവിടെ നിന്നാണ് ലീക്കാവണമെന്ന് നമുക്ക് അറിയാൻ വയ്യ. നമ്മളാ ഡ്രെയിൻ്റെ ആ കറുത്ത ഓസും അത് കണക്ക് തന്നെ വെളിയിലുള്ള ഔട്ട് പോണ ഡ്രെയിൻ്റെ ഓസും എല്ലാം പിടിച്ച് നോക്കി. അതിനുശേഷം നമ്മൾ ലീക്ക് കിട്ടാത്തതുകൊണ്ട് വാഷിംഗ് മെഷീൻ ഒന്ന് ഓണാക്കി നമ്മൾ ഡ്രെയിനിലോട്ട് വാഷിംഗ് മെഷീൻ ആക്കാൻ പോവുകയാണ്, സ്പ്രിങ് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ ഇത്രയും വെള്ളമുണ്ട് ഇതിൽ. ഇപ്പോൾ ഓണായി ഇങ്ങനെ കറങ്ങുന്ന സമയത്ത് ലീക്ക് കാണാനില്ല. അപ്പോൾ നമ്മൾ സ്പ്രിങ്ങിൽ ഇട്ടിട്ട് നമ്മൾ നോക്കണ സമയത്ത് നിങ്ങൾ ഇവിടെ കാണാം ഇതിൻ്റെ ഔട്ടിൽ പോകുന്ന ഡ്രെയിനിൻ്റെ പൈപ്പ് ഹാർഡായി പൊട്ടിയിട്ടുണ്ട്. അതിൽ നിന്നാണ് ഈ വെള്ളം മൊത്തം ലീക്കാവുന്നത്. അപ്പം നമ്മൾ ഈ പൈപ്പ് മാറ്റി ഇപ്പോൾ അതിനുശേഷം പുതിയ പൈപ്പ് ഇവിടെ ഇനി ഫിറ്റ് ചെയ്യണം. ഇപ്പോൾ നമ്മൾ പുതിയ പൈപ്പ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നുണ്ട്. ഇളക്കിയെടുത്ത് അത് കണക്കങ്ങ് തിരിച്ചങ്ങ് കയറ്റിയിട്ടാൽ മതി. ഒരു ക്ലിപ്പ് മാത്രമേ ഉള്ളൂ, അതിൽ വേറെ കാര്യങ്ങളൊന്നുമില്ല ഇടാനായിട്ട്. അപ്പോൾ നമ്മളെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഓക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ അടുത്ത ബെല്ലൈക്കൺ ആടാക്കാൻ മറക്കണ്ട. നിങ്ങളെ കൂട്ടുകാർക്കും ഫാമിലി മെമ്പേഴ്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ലവർക്കും അടുത്ത വീഡിയോ.